ഹരേ കൃഷ്ണ. മാതാജി ഇപ്പം യൂട്യൂബ് ലൈവ് ആയിട്ടുണ്ടല്ലോ അല്ലേ? ആയിട്ടുണ്ട് മാതാജി. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ രാം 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 ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലെ ആചാര്യ സീരീസിലെ അവസാനത്തെ സെഷനാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് ശ്രീപാദ് മാധവാചാര്യരുടെ മാധവേന്ദ്രപുരിയുടെ ലീലകളാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ മാധവേന്ദ്രപുരി ആരാണ്? നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായ ഈശ്വരപുരിയുടെ ഗുരുവാണ് മാധവേന്ദ്രപുരി. കൂടാതെ മാധവേന്ദ്രപുരി നമ്മുടെ നിത്യാനന്ദ പ്രഭുവിന്റെയും ഗുരുവാണ് മാധവേന്ദ്രപുരി. അപ്പൊ മാധവേന്ദ്രപുരി കഴിഞ്ഞ ക്ലാസ്സിൽ പ്രഭു ചോദിച്ചിരുന്നു ഏത് കാലഘട്ടത്തിലാണ്. അപ്പൊ വർഷം കൃത്യമായിട്ട് നമുക്കത് അറിയില്ല. 14th നൂറ്റാണ്ടിലായിരുന്നു മാധവേന്ദ്രപുരി. ഏത് വർഷമാണ് ജനിച്ചത് അതിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തിലുള്ള ലീലകളെ കുറിച്ചുമുള്ള റെഫറൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് ചൈതന്യ ചരിതാമൃതത്തില് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നതാണ് മാധവേന്ദ്രപുരിയെ കുറിച്ചുള്ള ലീലകൾ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആദ്യം കണ്ടു മാധവേന്ദ്രപുരി ലീല ആര് പറഞ്ഞു കൊടുക്കുക, ആർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്, എവിടെ വെച്ച് എന്ന ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. നമ്മളെ മാധവേന്ദ്രപുരിയുടെ ലീലകൾ കണ്ടപ്പോ തുടക്കത്തിൽ എന്താണ് പറഞ്ഞത്? ചൈതന്യ മഹാപ്രഭു എവിടെ എത്തിയപ്പോഴാണ്, എവിടെ വെച്ചാണ് പറഞ്ഞത്? ജഗന്നാഥപുരി. ചൈതന്യ മഹാപ്രഭു ഒരു ക്ഷേത്രത്തിൽ വെച്ച് ചെന്നു എന്ന് പറഞ്ഞു. ഒരു ഗോപിനാഥന്റെ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഗോപിനാഥ് ഖീർചോർ ഗോപിനാഥ് അവിടെ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം ജഗന്നാഥപുരിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ക്ഷേത്രത്തിൽ കയറുന്നത്. അപ്പൊ ഈ ക്ഷേത്രം ശരിക്കും ഒറീസയിലാണ്. ജഗന്നാഥപുരി ഒറീസയില് രമുണ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ജഗന്നാഥപുരിയിൽ പോകുന്ന വഴിയില് ഈ ക്ഷേത്രത്തില് ഖീർചോർ ഗോപിനാഥ് ക്ഷേത്രത്തിലെത്തിയ ഗോപിനാഥന്റെ മനോഹരമായ രൂപം കണ്ടു. അങ്ങനെ പൂജാരി തന്നെ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഭാവം കണ്ട് പൂജാരി തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽക്കൽ വീഴുകയും അദ്ദേഹത്തിന് എങ്ങനെ സേവ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പ്രസാദം തന്നാലും എന്ന് പറയും. അങ്ങനെ 12 കുടം പ്രസാദം അദ്ദേഹത്തിന് കൊടുക്കുന്നു. പ്രസാദം കഴിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ലീലയെക്കുറിച്ച്, ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മുടെ ചൈതന്യ മഹാപ്രഭു തന്റെ കൂടെ ഉണ്ടായിരുന്ന നിത്യാനന്ദ പ്രഭു, ഗോവിന്ദ അങ്ങനെ കൂടെ ഉള്ളതായിരുന്ന ഭക്തന്മാർക്ക് മാധവേന്ദ്രപുരിയെ കുറിച്ചുള്ള ലീലകളും പറഞ്ഞു കൊടുക്കുക. ഈ ക്ഷേത്രത്തിന് എങ്ങനെയാണ് ഖീർചോർ ഗോപിനാഥ് എന്ന നാമം വന്നത്? അപ്പൊ മാധവേന്ദ്രപുരിയുടെ ലീല പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ചൈതന്യ ചരിതാമൃതത്തിലുള്ളതാണ്. മധ്യലീലയിലാണുള്ളത്, അന്ത്യലീലയല്ല, മധ്യലീലയിൽ. ചൈതന്യ ചരിതാമൃതം മധ്യലീലയില് വരുന്നതാണ് ഈ ഭാഗം. അപ്പം നമ്മൾ കണ്ടു മാധവേന്ദ്രപുരി അദ്ദേഹം ഗോവർദ്ധന പരിക്രമ ചെയ്തുകൊണ്ടിരുന്നപ്പോ ഗോവിന്ദകുണ്ടിന്റെ അടുത്ത് ഒരു മരച്ചുവട്ടിൽ ഇരുന്ന് നാമം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഗോപാല് വന്നിട്ട് ഇവിടുത്തെ ഒരു പശുക്കളെ മേയിച്ച് നടക്കുന്ന കുട്ടിയാണ്. ബ്രജത്തിലെ ഗോപിമാരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഈ ബ്രജവാസികൾ പറഞ്ഞു അങ്ങ് ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ്,
അങ്ങക്ക് പാല് കൊണ്ട് തന്നതാണെന്ന് പറഞ്ഞ് നമ്മുടെ ഗോപാല് വരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന് മനസ്സിലായില്ല ആരാണെന്ന്. അങ്ങനെ ആ പാല് കുടിക്കുമ്പോൾ അദ്ദേഹത്തിന് അതീന്ദ്രിയമായ ഭാവം വരുന്നുണ്ട്. അപ്പോഴും ഈ കുട്ടിയെ നോക്കുന്നുണ്ട്. കുട്ടിയെ നോക്കുമ്പോൾ പെട്ടെന്ന് ആ കുട്ടി അപ്രത്യക്ഷനാകുന്നു. അങ്ങനെ അദ്ദേഹം വീണ്ടും നാമം ജപിച്ച് അദ്ദേഹം കിടന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് ആദ്യ ദർശനം ലഭിച്ചു, സ്വപ്ന ദർശനം. എന്തായിരുന്നു ആദ്യത്തെ ആ സ്വപ്ന ദർശനത്തില് ഭഗവാൻ പറഞ്ഞത് എന്താണ്? ഹരേ കൃഷ്ണ, ഓർക്കുന്നുണ്ടോ? സ്വപ്നത്തിൽ എന്താണ് ഭഗവാൻ വന്ന് പറഞ്ഞത്? കാട്ടിന്റെ അടുത്ത് ഭഗവാൻ ഇരിക്കുന്ന അവിടെ വൃത്തിയാക്കും. അതെ. ഇത് ആ ഗോവർദ്ധനത്തിലെ ആ കുറ്റിക്കാട്ടില് ആ കാട് പിടിച്ച് കിടക്കുന്നിടത്ത് ഞാൻ വളരെ കാലങ്ങളായിട്ട് അവിടെ കിടക്കുകയാണ്. ചൂടും തണുപ്പും മഴയും എല്ലാം ഏറ്റ് കാലങ്ങളായിട്ട് ഇവിടെ കിടക്കുകയാണ്. എന്നെ അവിടെ നിന്ന് രക്ഷിക്കണം, എന്നെ അവിടെ നിന്ന് എടുത്ത് ഗോവർദ്ധനത്തിന്റെ മുകളിൽ സ്ഥാപിക്കണം എന്ന് പറയും. അങ്ങനെ മാധവേന്ദ്രപുരി ഉടനെ എണീറ്റ് ആ വ്രജവാസികളെ എല്ലാം വിളിച്ചിട്ട് എല്ലാരോടും പറഞ്ഞ് ഇങ്ങനെ എനിക്ക് സ്വപ്ന ദർശനം കിട്ടി, എല്ലാരും ചേർന്ന് ഇവിടെ എല്ലാം വെട്ടിത്തളിച്ച് വൃത്തിയാക്കി നമുക്ക് ആ വിഗ്രഹം കണ്ടെത്തണം. അങ്ങനെ ആ വിഗ്രഹം ശരിക്കും എങ്ങനെയാണ് അവിടെ പെട്ടത്? ശരിക്കും വജ്രനാഭൻ സ്ഥാപിച്ച വിഗ്രഹമായിരുന്നു. പക്ഷേ ഈ മുസ്ലിം അധികാരികളുടെ ഭരണമായിരുന്നപ്പോ ക്ഷേത്രങ്ങളെല്ലാം മുസ്ലിങ്ങൾ വന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ ഇവിടെ ആക്കിയിട്ട് പൂജാരി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അത് ഗിരിധാരി ഗോപാൽ ആണ്. ഗിരിധാരി ഗോപാൽ എന്ന് പറഞ്ഞാൽ ഗിരി ഇങ്ങനെ ഗോവർദ്ധന പർവ്വതം ഉയർത്തി നിൽക്കുന്ന ഗിരിധാരിയുടെ രൂപത്തിലുള്ള ഗോപാലിന്റെ രൂപമായിരുന്നു. അങ്ങനെ നമ്മുടെ മാധവേന്ദ്രപുരി വ്രജവാസികളെ എല്ലാരെയും വിളിച്ച് അവിടെ എല്ലാം വൃത്തിയാക്കി ആ വിഗ്രഹം കണ്ടെടുക്കുകയും അവർ ആ വിഗ്രഹത്തെ സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ വലിയൊരു ഉത്സവം അദ്ദേഹം അവിടെ നടത്തിയല്ലേ. അതാണ് നമ്മൾ എങ്ങനെയാണ് അദ്ദേഹം വിഗ്രഹ പൂജയൊക്കെ ചെയ്തു എന്ന് നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ കണ്ടു. ഇവിടെ വരെ അല്ലേ മാതാജി പറഞ്ഞത്? അതെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പോ അങ്ങനെ വലിയ രീതിയിൽ വിഗ്രഹ സേവയൊക്കെ ചെയ്തു. പ്രസാദം, അന്നക്കൂട്ട് സ്ഥാപിച്ചു, അന്നക്കൂട്ട് നടത്തി. പല പല സ്ഥലത്തു നിന്നും ആൾക്കാര് നമ്മുടെ ഗോപാലിനെ കാണാനായിട്ട് വരാൻ തുടങ്ങി. അതങ്ങ് സ്പ്രെഡ് ചെയ്തു ഈ ന്യൂസ്. വളരെ നല്ല രീതിയിൽ ഗോപാലിനെ അവിടെ സേവ ചെയ്യുന്നു. അങ്ങനെ അടുത്തുള്ള ഗ്രാമപ്രദേശങ്ങളിലും എല്ലാം ഈ വാർത്ത അറിഞ്ഞ് എല്ലാരും അവിടെ ഗോവർദ്ധനത്തിന്റെ മുകളില് ഗോപാലിനെ സ്ഥാപിച്ചിരിക്കുന്നു. ആ ഗോപാലിനെ കാണാനും വിഗ്രഹത്തെ സേവ ചെയ്യാനുമായിട്ട് എല്ലാരും എന്നും അവിടെ ജനക്കൂട്ടമായിരുന്നു. എല്ലാരും ഇങ്ങനെ ഉപഹാരങ്ങളുമായിട്ട് വരുമായിരുന്നു ഗോപാലിന് വേണ്ടി. ഇങ്ങനെ എല്ലാ ദിവസവും അവിടെ അന്നക്കൂട്ട് മഹോത്സവം നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഈ ഓരോ സമയം ആൾക്കാർ വന്ന് ഞാൻ ഈ സേവ ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ മാധവേന്ദ്രപുരി വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് ആ സേവനങ്ങളെല്ലാം അനുവദിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ രാജകീയമായ രീതിയിൽ തുടർച്ചയായിട്ട് 2 വർഷം തുടർച്ചയായിട്ട് അന്നക്കൂട്ട് മഹോത്സവം അവിടെ നടത്തുന്നുണ്ടായിരുന്നു. ഈ സമയത്തെല്ലാം ഈ ഓരോരുത്തരും വന്ന് അഭിഷേകം ചെയ്യും. എത്ര കുടം വെള്ളത്തിലാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഒരുപാട് 900-ഓളം കുടം വെള്ളത്തില് അഭിഷേകം ചെയ്യുന്നുണ്ട്. പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു അല്ലെ, പഞ്ചഗവ്യം, അങ്ങനെ എല്ലാം കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ അഭിഷേകവും അന്നക്കൂട്ടും ഒക്കെ ചെയ്യുകയാണ്. മാധവേന്ദ്രപുരി ഇതെല്ലാം കഴിഞ്ഞിട്ടേ അദ്ദേഹം എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. ഇപ്പൊ രാത്രിയിലും എല്ലാം ആൾക്കാർ വരുന്നുണ്ട് ഇത് ചെയ്യാനായിട്ട് പല സ്ഥലത്തു നിന്നും. അങ്ങനെ 2 വർഷത്തോളം അദ്ദേഹം ഈ സേവ തുടർന്നുകൊണ്ടിരുന്നു. 2 വർഷം കഴിഞ്ഞ് ഈ വിഗ്രഹം വല്ലഭാചാര്യരുടെ ശിഷ്യന്മാർക്കാണ് ഈ വിഗ്രഹത്തെ കൈമാറുന്നത്. കൂടാതെ അദ്ദേഹം അവർക്ക് സേവനങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനില് ശ്രീനാഥ് ജി. രാജസ്ഥാനിലെ ശ്രീനാഥ് ജി വളരെ ഫേമസ് ആണ്. ശ്രീനാഥ് ജി വിഗ്രഹം. ശ്രീനാഥ് ജി ഇതുപോലെ ഗോവർദ്ധനം ഉയർത്തി നിൽക്കുന്ന ഈ ശ്രീനാഥ് ജിയുടെ രൂപമാണ്. അത് നമ്മളിത് ഈ പിക്ചറിലാണ്, ഈ രൂപത്തിലാണ് ശ്രീനാഥ് ജിയുടെ രൂപം. ഇതാണ് അപ്പൊ ശ്രീനാഥ് ജിയുടെ വിഗ്രഹമാണ്. ഇപ്പൊ അത് രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഈ ഭോപ്പാൽ. രാജസ്ഥാനിലെ ശ്രീനാഥ് ജി. അപ്പോ ഇത് മാധവേന്ദ്രപുരി സ്ഥാപിച്ച അതേ ഗോപാലിന്റെ വിഗ്രഹമാണ് ശ്രീനാഥ് ജി രാജസ്ഥാനില്.
അങ്ങനെ മാധവേന്ദ്രപുരി അവിടെയും സേവനങ്ങളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് രണ്ടാമത്തെ സ്വപ്ന ദർശനം കിട്ടുന്നത്. അപ്പൊ രണ്ടാമത്തെ സ്വപ്ന ദർശനത്തില് ഭഗവാൻ പറയുന്നത്, ഓ മാധവേന്ദ്രപുരി, നീ എന്നെ 2 വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ് എനിക്ക് സേവനങ്ങളൊക്കെ ചെയ്യുന്നത്. നിന്റെ സേവനത്തിൽ ഞാൻ സംതൃപ്തനാണ്. പക്ഷേ ഒരുപാട് കാലം ഞാൻ അവിടെ കിടന്നത് കൊണ്ട് എനിക്ക് ഈ ചൂടിൽ നിന്നൊരു രക്ഷ കിട്ടുന്നില്ല. അതിനാൽ ഞാൻ നിനക്ക് ഒരു സേവനം തരികയാണ്. നീ തന്നെ നടന്ന് പോയി മലയ ചന്ദനം കൊണ്ടുവന്ന് എന്റെ ശരീരത്തിൽ പുരട്ടണം എന്ന് പറയും. കാരണം എനിക്ക് അത്രയും ചൂട്, ഒരുപാട് കുടത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് അഭിഷേകം ചെയ്തിട്ടും എനിക്ക് ആ ചൂട് മാറുന്നില്ല. അതിനാൽ ഈ മലയ ചന്ദനം നീ തന്നെ നടന്നു പോയി, വേറെ ആരെയും ഏൽപ്പിക്കാനല്ല, സ്വയം മാധവേന്ദ്രപുരി തന്നെ പോയി ആ മലയ ചന്ദനം കൊണ്ടുവരണം, എന്നിട്ട് എന്റെ ശരീരത്തിൽ അത് പുരട്ടണം എന്ന് പറയും. അങ്ങനെ എന്റെ ശരീരത്തിന് കുറച്ച് തണുപ്പ് കിട്ടും. അപ്പൊ മലയ ചന്ദനം എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ചന്ദനമാണ്. ഈ ചന്ദനം കിട്ടുന്നത് നീലഗിരി എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് എവിടാന്ന് വെച്ചാൽ നീലാചലം. നീലാചലം എവിടെയാണ്? നീലാചലം നമ്മൾ പറയുന്ന നീലാചലം നീലാചലത്തിലാണ് ആരുള്ളത്? ജഗന്നാഥപുരിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ മലയൻ ചന്ദനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നീലാചലത്തിലാണ്. നീലാചലം എന്ന് പറയുന്നത് നമ്മുടെ ജഗന്നാഥപുരി. അപ്പൊ ഇപ്പൊ അദ്ദേഹം എവിടെയാണ്? ഇപ്പൊ വൃന്ദാവനത്തിലാണ്. അപ്പൊ വൃന്ദാവനത്തില് ഗോവർദ്ധനത്തിലാണ്. അവിടെ നിന്ന് വല്ലഭാചാര്യരുടെ ശിഷ്യന്മാരാണ് ഇപ്പം അവിടുത്തെ സേവനങ്ങളൊക്കെ ഏറ്റെടുത്തു. അപ്പൊ അദ്ദേഹം കൂടാതെ സേവ ചെയ്യുന്നുണ്ട്. ഇത്രയും നാൾ ഒറ്റയ്ക്കായിരുന്നു അദ്ദേഹം എല്ലാ സേവയും ചെയ്തിരുന്നത്. അപ്പൊ അവർക്ക് കൈമാറിയിട്ട് അദ്ദേഹം കുറെ ശിഷ്യന്മാർക്കൊക്കെ അദ്ദേഹം ദീക്ഷയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. മാധവേന്ദ്രപുരി സന്യാസി വര്യനാണ്. അങ്ങനെ അദ്ദേഹത്തിന് സ്വപ്ന ദർശനത്തിൽ ഭഗവാൻ വന്ന് പറയുന്നു, നീ തന്നെ പോയി ഈ മലയ ചന്ദനം കൊണ്ടുവന്ന് എന്റെ ശരീരത്തിൽ പുരട്ടണം. അപ്പൊ ഈ മലയ ചന്ദനം ഉള്ളത് ജഗന്നാഥപുരിയിലാണ്. അങ്ങനെ അദ്ദേഹം ഭഗവാൻ പറഞ്ഞ നിർദ്ദേശം അത് പാലിക്കാനായിട്ട് അദ്ദേഹം യാത്രയ്ക്ക് ആരംഭിക്കുന്നു. അപ്പൊ യാത്രയ്ക്ക് ആരംഭിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം ഗോവർദ്ധനത്തിൽ നിന്ന് ജഗന്നാഥപുരി വരെ നടന്നു പോകണം. അപ്പൊ മാധവേന്ദ്രപുരി വേണമെങ്കിൽ അദ്ദേഹത്തിന് കുറെ ശിഷ്യന്മാരുണ്ട്. വ്രജവാസികളായിട്ടുള്ള ബ്രാഹ്മണർക്കൊക്കെ അദ്ദേഹം ദീക്ഷ കൊടുത്തു. അങ്ങനെ കുറെ ശിഷ്യന്മാർക്കുണ്ട്. അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ തന്റെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ പോയി ഇത് കൊണ്ടുപോവാ, ഭഗവാൻ എനിക്കിത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ അദ്ദേഹം അങ്ങനല്ല, സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ഒരു മടിയുമില്ലായിരുന്നു. കാരണം ഈ യാത്ര എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമുള്ള യാത്രയല്ല. ഇന്നത്തെ പോലെ റോഡോ ഫ്ലൈറ്റോ ഒന്നുമില്ല. നടന്നാണ് പോകേണ്ടത്. ഗോവർദ്ധനത്തിൽ നിന്ന് നടന്ന് അദ്ദേഹത്തിന് ജഗന്നാഥപുരി വരെ പോകണം. അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചില്ല, അയ്യോ ഇത് ഭയങ്കര ഭാരിച്ച ഒരു ചുമതലയാണല്ലോ, ഞാൻ ഇത് എങ്ങനെ ചെയ്യും, ഒന്നും ചിന്തിച്ചില്ല. അദ്ദേഹം തന്റെ ഡ്യൂട്ടീസ് എല്ലാം ശിഷ്യന്മാരെ ഏൽപ്പിച്ചിട്ട് ഈ മലയ ചന്ദനം എടുക്കാനായിട്ട് അദ്ദേഹം സ്വയം നടന്ന് അവിടെ ജഗന്നാഥപുരിയിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് ഉദാഹരണമായിട്ട് നമ്മളെ പ്രഭുപാദരെ തന്നെ പറയാല്ലേ. ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഒരുപാട് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങള് വിദേശത്ത് പോയി ഇതുപോലെ നാമം പ്രചരിപ്പിക്കണം, ഭക്തിയുത സേവനത്തെ കുറിച്ച് കൃഷ്ണാബോധം വളർത്തണം, എല്ലാവരിലും അത് പ്രചരിപ്പിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പ്രഭുപാദർ മാത്രമേ അത് ഹൃദയത്തോട് ചേർത്ത് വെച്ചോളൂ. അപ്പൊ പ്രഭുപാദർ ഒരിക്കലും ചിന്തിച്ചില്ല, അദ്ദേഹം ഒരുപാട് പേരെടുത്ത് പറഞ്ഞ കൂട്ടത്തിൽ എന്നോട് പറഞ്ഞത്, അതിൽ വലിയ കാര്യമില്ല എന്ന് അദ്ദേഹം ചിന്തിച്ചില്ല. ബാക്കിയുള്ളവരുടെ അടുത്ത് പറഞ്ഞോ ഇല്ലയോ, അദ്ദേഹം അതൊന്നും ചിന്തിച്ചിട്ടില്ല. എന്നോട് അദ്ദേഹം അത് പറഞ്ഞു. അപ്പൊ അത് എന്റെ കടമയാണ്. അദ്ദേഹം ഗുരു പറഞ്ഞ വാക്കുകൾ അത് നിറവേറ്റുക എന്നുള്ളത് ഒരു ശിഷ്യന്റെ കടമയാണ്. അതുപോലെ ഇവിടെ ഭഗവാൻ നേരിട്ട് വന്ന് സ്വപ്നത്തില് വന്ന് മാധവേന്ദ്രപുരിയോട് പറഞ്ഞപ്പോ അദ്ദേഹം അത് വേറെ ആർക്കും ആ ജോലി പകുത്തു കൊടുത്തില്ല. അദ്ദേഹം സ്വയം തന്നെ അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ മാധവേന്ദ്രപുരിയുടെ ആ ഉത്സാഹം, അത് ചെയ്യാനുള്ള ആ അനുസരണാബോധം, ഇതെല്ലാമാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അദ്ദേഹം ജഗന്നാഥപുരിയിലേക്ക് യാത്ര തിരിച്ചു. ജഗന്നാഥപുരിയിലേക്ക് മലയ ചന്ദനം എടുക്കാനായിട്ട് പോകുന്ന വഴിയില് അദ്ദേഹം ശാന്തിപൂരിൽ എത്തുന്നുണ്ട്. ശാന്തിപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആരാണുള്ളത്? ശാന്തിപൂർ
നമ്മുടെ പഞ്ചതത്വയിലുള്ള ഒരാള് ശാന്തിപൂരിലുണ്ട്. ആരാണ്? അദ്വൈതാചാര്യർ. അദ്വൈതാചാര്യർ. അപ്പൊ ശാന്തിപൂരിൽ എത്തുമ്പോൾ അദ്ദേഹം അദ്വൈതാചാര്യരെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ അദ്വൈതാചാര്യര് മാധവേന്ദ്രപുരിയെ കണ്ടപ്പോ ഇദ്ദേഹത്തിന്റെ ആ ഗുണങ്ങൾ കണ്ട മാത്രയിൽ അദ്ദേഹത്തിന് മനസ്സിലായി. വളരെ സമാധാനമായിട്ട്, വളരെ ശാന്തനായിട്ട് അദ്ദേഹം അദ്വൈതാചാര്യരുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ആ കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടുമുള്ള ഗുണഗണങ്ങൾ കണ്ടപ്പോഴേ അദ്വൈതാചാര്യർക്ക് മനസ്സിലായി ഇദ്ദേഹം ശുദ്ധ വൈഷ്ണവനാണ്, ശുദ്ധ ഭക്തനാണ് എന്ന് മനസ്സിലായി. ഉടനെ അദ്വൈതാചാര്യർ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണിട്ട് അങ്ങ് എനിക്ക് ദീക്ഷ തരണം എന്ന് അപേക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പോ ഈ സംഭവം നടക്കുന്നത് ശരിക്കും ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിനൊക്കെ മുമ്പാണ്. നമുക്കറിയാം അദ്വൈതാചാര്യർ അത്രയും നല്ല സീനിയർ ആണ്, നല്ല പ്രായം ഉണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭു ജനിക്കുമ്പോൾ തന്നെ. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു ജനിക്കുന്നതിന് മുമ്പ് ഭൂലോകത്ത് അവതരിക്കുന്നതിന് മുമ്പാണ് അദ്വൈതാചാര്യർ മാധവേന്ദ്രപുരിയെ കാണുന്നതും അദ്ദേഹത്തിൽ നിന്നും പിന്നീട് ദീക്ഷ സ്വീകരിക്കുന്നു. അപ്പൊ മാധവേന്ദ്രപുരി അദ്വൈതാചാര്യനും ദീക്ഷ കൊടുത്തു. അതുകൂടാതെ നമ്മുടെ നിത്യാനന്ദ പ്രഭുവും മാധവേന്ദ്രപുരിയുടെ ഒരു ശിഷ്യനാണ്. അപ്പോ നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ പരം ഗുരുവാണ്. പരം ഗുരു എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ ഗുരു. അങ്ങനെ മാധവേന്ദ്ര പുരി ശാന്തിപൂരിലെത്തി അദ്വൈതാചാര്യനെ കണ്ടു. അതിനുശേഷം കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് അദ്ദേഹം വീണ്ടും യാത്ര തിരിച്ച് അദ്ദേഹം നേരെ രമുണ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഗോപിനാഥിന്റെ വിഗ്രഹമുള്ളത്. ആ ഗോപിനാഥിന്റെ വിഗ്രഹം അതീവ മനോഹരമായിട്ടുള്ള രൂപമാണ് ഗോപിനാഥിൻ്റെത്. ആ വിഗ്രഹം കണ്ടപ്പോൾ തന്നെ മാധവേന്ദ്രപുരിക്ക് നാമം ജപിച്ച് ആനന്ദ നൃത്തമാടാൻ തുടങ്ങി. അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ ചാടി നൃത്തമാടിക്കൊണ്ടിരിക്കുകയാണ് നാമം ജപിച്ചുകൊണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. അങ്ങനെയായി ഗോപിനാഥിന്റെ മനോഹര രൂപം കണ്ടിട്ട് അദ്ദേഹം പൂജാരിയോട് ചോദിക്കും, എനിക്കും ഒരു വിഗ്രഹമുണ്ട് ഗോപാൽ, അങ്ങേക്കൊരു വിഗ്രഹമുണ്ട് ഗോപിനാഥ്. പക്ഷെ എനിക്ക് ഗോപാലിനെ നല്ല രീതിയിൽ ഇങ്ങനെ വിഗ്രഹ ആരാധന ചെയ്യാനായിട്ട് അറിയില്ല. അങ്ങ് നല്ല രീതിയിലാണല്ലോ ഗോപിനാഥിനെ വിഗ്രഹ ആരാധന ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങ് എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ? എങ്ങനെയാണ് എപ്പോഴാണ് പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഏത് സമയത്താണ് ഉണർത്തുന്നത്, ഏത് സമയത്താണ് വിഗ്രഹത്തെ ഉറക്കുന്നത്, ഏത് തരം ഡ്രസ്സുകളാണ്, എന്തൊക്കെ തരം പ്രസാദമാണ് ഈ വിഗ്രഹത്തിന് ഓഫർ ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തരണം എന്ന് പൂജാരിയോട് അപേക്ഷിക്കും. അപ്പൊ പൂജാരി പറയും, ഇവിടെ ഒരുപാട് പ്രസാദങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ളത് അമൃതകേളി അല്ലെങ്കിൽ ഗോപിനാഥ് ഖീർ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം അരിപ്പായസമാണ്. അപ്പോ ഈ പായസം അത് ഭയങ്കര റെയർ ആയിട്ട് ഈ ക്ഷേത്രത്തിൽ മാത്രമായിട്ട് ഉണ്ടാക്കുന്ന പായസമാണ്. ഈ പായസം ഉണ്ടാക്കുന്നത് പഠിക്കാനായിട്ട് പല ക്ഷേത്രങ്ങളിൽ നിന്നും ആൾക്കാർ വരുമായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള വർണ്ണനകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ് മാധവേന്ദ്രപുരി. അപ്പൊ ഈ വർണ്ണനകൾ അദ്ദേഹം കേൾക്കുമ്പോഴാണ് ഇതാണ് ആ ക്ഷേത്രം. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഖീർ ഗോപിനാഥിന്റെ ക്ഷേത്രമാണ് രമുണ, ഒറീസയില് ഉള്ള ക്ഷേത്രമാണ് ഈ ഖീർ ഗോപിനാഥിന്റെ. അപ്പോ ഈ ക്ഷേത്രത്തില് ഈ നടുക്ക് കാണുന്നതാണ് നമ്മുടെ ഖീർ ഗോപിനാഥാണ് ഈ കാണുന്നത്. അപ്പോ ഈ ക്ഷേത്രത്തില് ഈ വർണ്ണന, ഈ പൂജകൾ ചെയ്യുന്നത്, ഈ പ്രസാദത്തെ കുറിച്ച് കേട്ടപ്പോ അപ്പോഴാണ് ഭഗവാന് ഓഫർ ചെയ്യാനായിട്ട് 12 കുടം പായസം ക്ഷേത്രത്തിന്റെ അകത്തോട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ ഓഫർ ചെയ്തില്ല, ഓഫർ ചെയ്യാനായിട്ട് കൊണ്ടുപോവാണ്. 12 കുടത്തിൽ ഇങ്ങനെ പായസം ഇങ്ങനെ കൊണ്ടുപോവാണ്. ഇത് മാധവേന്ദ്രപുരി കണ്ടപ്പോ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം തോന്നി. എനിക്ക് തോന്നി ആ ഒരു കുടം പായസത്തിലെ കുറച്ചു ഭാഗം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കി എനിക്ക് എന്റെ ഗോപാലിനും ഇതുപോലെ ഒരു പായസം ഉണ്ടാക്കി കൊടുക്കായിരുന്നു എന്ന് അദ്ദേഹം ഒന്ന് ചിന്തിച്ചു. അപ്പൊ അദ്ദേഹം ചിന്തിച്ചത് എനിക്ക് ടേസ്റ്റ് ചെയ്യണം എന്നല്ല, സ്വന്തമായിട്ട് എന്റെ ഇന്ദ്രിയത്തെ സംതൃപ്തിപ്പെടുത്തി ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള പായസം എനിക്ക് കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ആ ആഗ്രഹമല്ല, അത് കഴിക്കണം എന്ന് ആഗ്രഹിച്ച എന്തിനാണ്, ആ ടേസ്റ്റ് മനസ്സിലാക്കി അതുപോലെ ഒരു പായസം ഉണ്ടാക്കി എന്റെ ഗോപാലിന് കൊടുക്കണം. ഗോപിനാഥിന് കിട്ടുന്ന അതേ അമൃതകേളി എന്റെ ഗോപാലിന് കൊടുക്കാൻ പറ്റുമായിരുന്നു
ഈ ചിന്തയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അത് ഭഗവാൻ ഓഫർ ചെയ്യാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നാണ് ഇദ്ദേഹം ചിന്തിച്ചത്, ഞാൻ എന്തൊരു അപരാധിയാണ്, ഞാൻ എന്താണ് ചിന്തിച്ചത്, എത്ര പാപിയാണ് ഞാൻ, എന്തൊരു ആഗ്രഹമാണ് എനിക്ക് വന്നത്, എന്തൊരു സന്യാസിയാണ് ഞാൻ. ഇത് ഗോപിനാഥ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ നാവിന് ഈ ഒരു ആഗ്രഹം വന്നല്ലോ എന്ന് അദ്ദേഹത്തിന് പെട്ടെന്നൊരു ചിന്ത വന്നു. അപ്പൊ അദ്ദേഹത്തിന് ഞാൻ എത്രയും പാപിയാണല്ലോ എന്ന ആ ഒരു കുറ്റബോധം അദ്ദേഹത്തിനുണ്ടായി. ഇതേപോലെ ഒരു ഇൻസിഡന്റ് നമ്മുടെ ഒരു ആചാര്യന് സംഭവിച്ചിട്ടുണ്ട്. ആ ആചാര്യൻ പിന്നെ ജീവിതകാലം മൊത്തവും ആ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ടില്ല. അതാരാന്ന് പറയാൻ പറ്റുമോ? ഒരു ഫ്രൂട്ട് ഇങ്ങനെ കഴിക്കാനായിട്ട് കുട്ടിക്കാലത്ത് ഈ ഒരു ഫലം കഴിക്കാൻ പോയപ്പോ അച്ഛൻ പറയും, മോനെ അത് ഭഗവാന് സമർപ്പിക്കാത്തതാണ്, അതുകൊണ്ട് നീ അത് കഴിക്കുന്ന ശരിയാണോ എന്ന് ചോദിച്ചതേ ഉള്ളൂ. അപ്പൊ ആ കുട്ടിക്ക് ഭയങ്കര ഒരു ഒരു തെറ്റ് തോന്നി, ഒരു കുറ്റബോധം തോന്നി. പിന്നെ ജീവിതകാലത്തിൽ ഒരിക്കലും ആ ഫലം ആ കുട്ടി കഴിച്ചിട്ടില്ല. ആരാണെന്ന് പറയാൻ പറ്റുമോ? സരസ്വതി. ആ അതെ, ഏത് ഫലമാണ്? മാങ്ങ. അതെ അതെ, ഹരിപോലും. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അല്ലെ, അദ്ദേഹത്തിന് ഇതുപോലെ മാങ്ങ കുട്ടിയായിരുന്നപ്പോഴാണ് ഇത് കഴിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോ അച്ഛൻ ഇങ്ങനെ ഭക്തി വിനോദ് ഠാക്കൂർ അങ്ങനെ പറഞ്ഞപ്പോ ആ കുട്ടിക്ക് ഭയങ്കര കുറ്റബോധം തോന്നി. അപ്പൊ കാരണം ഇദ്ദേഹം പിന്നെ ഗുരുവായി, സന്യാസിയായി, മറ്റുള്ളവർക്ക് ദീക്ഷ കൊടുത്ത് തന്റെ ശിഷ്യന്മാര് ഭഗവാൻ അർപ്പിച്ച ആ മാങ്ങ കൊണ്ട് വരുമ്പോഴും അദ്ദേഹം പറയും, ഇല്ല, ഞാനൊരു അപരാധിയാണ്, ഞാൻ ഈ മാങ്ങ ഭഗവാൻ അർപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ കഴിച്ചിരുന്നു, അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഈ മാങ്ങ കഴിക്കില്ല എന്ന് പറയും. അപ്പൊ അതുപോലെ നമ്മുടെ മാധവേന്ദ്രപുരിക്ക് ഞാൻ എന്തൊരു പാപിയാണ്, എത്ര അപരാധമാണ് ഞാൻ ചെയ്തത്, സന്യാസിയായി നിൽക്കുന്ന ഞാൻ ഗോപിനാഥ് കഴിക്കുന്നതിന് മുമ്പ് ആ പായസം എനിക്ക് കഴിക്കാൻ തോന്നിയല്ലോ. ശരിക്കും അദ്ദേഹം കഴിക്കാൻ ഉദ്ദേശം എന്തായിരുന്നു? അദ്ദേഹത്തിന് കഴിക്കാൻ വേണ്ടിയല്ല, ഗോപാലിന് അത് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ പൂജകൾ നടന്നുകൊണ്ടിരുന്നപ്പോ, ആരതി തുടങ്ങാറായപ്പോ ഇദ്ദേഹം അവിടെ സാഷ്ടാംഗം പ്രണമിച്ച് ആരും കാണാതെ ആ സ്ഥലത്ത് നിന്ന് പോയിട്ട് ഒരു മാർക്കറ്റിന്റെ അടുത്ത് ഇരുന്ന് ആരും കാണാതെ ഒറ്റയ്ക്ക് ഇരുന്ന് അദ്ദേഹം അവിടെ നിന്ന് കരയുകയാണ്. ഞാനൊരു പാപിയാണല്ലോ എന്ന് ഓർത്ത്, ഞാൻ എങ്ങനെയാണ് ഇനി ഗോപാലിനെ ഇങ്ങനെ സേവിക്കുക, ഇത്രയും പാപിയായിട്ടുള്ളതാണല്ലോ ഞാനെന്ന് ഓർത്ത് അദ്ദേഹം അവിടെ ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് രാത്രിയാണ് നമ്മളുടെ ഗോപിനാഥ് പൂജാരിയുടെ സ്വപ്നത്തിൽ വരും. പൂജാരിയുടെ സ്വപ്നത്തില് ഗോപിനാഥ് വന്നിട്ട് ഗോപിനാഥ് പറയും, പൂജാരി, വേഗം എണീക്കൂ, നിങ്ങൾ കണ്ടില്ല, ഇന്ന് നിങ്ങൾ 12 കുടം എൻ്റെ അടുത്ത് ഓഫർ ചെയ്യാൻ വെച്ചു. അതിൽ ഒരു കുടം ഞാൻ മാറ്റി കർട്ടന്റെ ഇടയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചില്ല, നിങ്ങളത് എടുത്തിട്ടില്ല. അത് ഞാൻ മാറ്റി വെച്ചത് എൻ്റെ ഏറ്റവും പരംഭക്തനായിട്ടുള്ള ശ്രീപാദ് മാധവേന്ദ്രപുരിക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഉടൻ തന്നെ എണീറ്റ് ആ കുടം എടുത്ത് മാർക്കറ്റിൽ പോയി അവിടെ ഉറക്കെ പ്രഖ്യാപിക്കുക, എല്ലായിടത്തും പറയുക, ഞാൻ തന്നെ മാധവേന്ദ്രപുരിക്ക് കൊടുക്കാൻ വേണ്ടി ഈ കുടം മാറ്റി വെച്ചു, അത് ഞാൻ കട്ടെടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ് മാധവേന്ദ്രപുരിക്ക് കൊടുക്കാനെന്ന് അവിടെ ഒച്ചത്തിൽ എല്ലാവരുടെ പറയൂ എന്ന് പറയും. മാധവേന്ദ്രപുരിയെ വിളിച്ച് പറയാൻ പറയും. മാധവേന്ദ്രപുരിക്ക് ഇത് കഴിക്കാൻ ആഗ്രഹമുണ്ട്, മാധവേന്ദ്രപുരിക്ക് ഇത് കൊടുക്കണം. അപ്പോ ഇത് കേട്ട ഉടനെ പൂജാരി പെട്ടെന്ന് അതിശയിച്ചു. പൂജാരി സ്വപ്നത്തിൽ നിന്ന് എണീറ്റ്, ഞാൻ എന്താണ് ഈ കാണുന്നത്, ഈ പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന് ആ ഹാങ് ഓവർ മാറിയില്ല. കാരണം ഇത്ര നാളായിട്ട് അദ്ദേഹം പൂജിച്ചിട്ടും ഇതുവരെ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഗോപിനാഥ് വന്നിട്ടില്ല. അപ്പൊ ഇപ്പോ ഗോപിനാഥ് വന്ന് ഇങ്ങനെ കുടം കട്ടെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഇദ്ദേഹത്തിന് അങ്ങ് അതിശയമായി. അങ്ങനെ ഉടനെ എണീറ്റ് കുളിച്ച് ഓടി ക്ഷേത്രത്തില് ആ വിഗ്രഹത്തിനടുത്ത് ചെന്നപ്പോ പറഞ്ഞ പോലെ തന്നെ കർട്ടന്റെ ബാക്കില് ഈ ഒരു കുടം പായസം മാറ്റി വെച്ചിരിക്കുന്നു.
അപ്പൊ ആ പായസം കണ്ടപ്പോഴേ പൂജാരിക്ക് അങ്ങ് കൈ വിറയ്ക്കാൻ തുടങ്ങി. കാരണം ആ കുടം ഭഗവാൻ തന്നെ ഭഗവാന്റെ കൈ കൊണ്ടെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പൊ ഭഗവാന്റെ കൈസ്പർശനമേറ്റ കുടമാണല്ലോ എന്ന് ഓർത്ത് ആ പൂജാരി ആ കുടം എടുക്കുകയാണ്. ആ കുടം എടുത്ത് ആ കൈ കൊണ്ട് അദ്ദേഹം തലയിലും കണ്ണിലും എല്ലാം തുടച്ച് ആ അതീന്ദ്രിയ ഭാവത്തിൽ അദ്ദേഹം വരികയാണ്. എന്നിട്ട് ആ കുടം എടുത്ത് അദ്ദേഹം ഓടി ആ മാർക്കറ്റിൽ ചെന്നിട്ട് അവിടെ ഉറക്ക വിളിക്കും, മാധവേന്ദ്രപുരി മാധവേന്ദ്രപുരി എന്ന് ഉറക്ക വിളിക്കും. അങ്ങനെ മാധവേന്ദ്രപുരി പൂജാരിയുടെ ഈ വിളി കേട്ടിട്ട് മാധവേന്ദ്രപുരി അവിടെ ചെന്നിട്ട് എന്താ എന്നെ വിളിച്ചത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ പൂജാരി പറയും, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ ഏറ്റവും വലിയ ഭക്തനാണ് നിങ്ങൾ. ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും ഉയർന്ന ഭക്തൻ നിങ്ങളാണ്. ഭഗവാന്റെ അത്രയും കാരുണ്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ എത്ര വർഷമായിട്ട് ഗോപിനാഥിനെ സേവിക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കലും ഇതുപോലെ ഒരു പ്രതികരണം ഭഗവാനിൽ നിന്ന് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾക്കറിയോ, ഗോപിനാഥ് നിങ്ങൾക്ക് വേണ്ടി ഒരു കുടം പായസം നിങ്ങൾക്ക് വേണ്ടി കട്ടെടുത്ത് മാറ്റി വെച്ചിരുന്നു. എന്നിട്ട് അദ്ദേഹം എന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് ഇത് വേണം, അങ്ങ് വളരെ നാണിച്ച് വിഷമിച്ച് ഇവിടെ നിന്ന് പോയേക്കാണ്. അപ്പോ ഞാൻ ഓടിച്ചെന്ന് അങ്ങേക്ക് ഇത് തരാൻ വേണ്ടി അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഈ പായസമാണ്. നിങ്ങളുടെ ഭക്തി അത്രയും ശക്തമായതുകൊണ്ടാണ് ഭഗവാന്റെ കാരുണ്യം ഇത്രയും എനിക്ക് കിട്ടിയത്. അപ്പോ ആ പൂജാരി എന്നിട്ട് ഉറക്കെ പ്രഖ്യാപിക്കും, ഞാൻ ഈ ക്ഷേത്രത്തിന്റെ പൂജാരിയായ ഞാൻ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്, ഇനി മുതൽ ഗോപിനാഥ് എന്ന ആ ക്ഷേത്രത്തിന്റെ നാമം ഇനി മുതൽ ഖീർ ചോര ഗോപിനാഥ് എന്നായിരിക്കും. കാരണം അദ്ദേഹം ഈ പായസം ഖീർ അല്ലെങ്കിൽ ഖീർ ചോര ഗോപിനാഥ് എന്നാണ് ഇനി മുതൽ നിങ്ങൾ അറിയാൻ പോകുന്നത് എന്ന് പറയും. ഖീർ ചോര ഗോപിനാഥ്, ഇതാണ് ആ വിഗ്രഹം, ഗോപിനാഥിന്റെ വിഗ്രഹം. രമുണ എന്ന സ്ഥലത്താണ് ഇത്, ഒറീസയിലുള്ള രമുണ എന്ന സ്ഥലത്താണ് ഖീർ ചോര ഗോപിനാഥ്. അപ്പൊ ഇനി മുതൽ അങ്ങനെയാണ് ഈ പേര് വന്നത്. അതുവരെ ഗോപിനാഥ് എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ ആ പായസത്തിന് ഗോപിനാഥിന്റെ ഖീർ എന്നായിരുന്നു. പക്ഷെ ഇപ്പോ മാധവേന്ദ്രപുരിക്ക് വേണ്ടി കുടം അദ്ദേഹം മാറ്റി വെച്ചത് കൊണ്ട് ഖീർ ചോര എന്ന് പറഞ്ഞാൽ അത് കവർന്ന് മോഷ്ടിച്ച്, അപ്പൊ ഖീർ ചോര ഗോപിനാഥ് എന്ന് ഇനി മുതൽ ഈ ഗോപിനാഥ് അറിയപ്പെടും എന്ന് പറയും. അപ്പൊ ഇത് കേട്ട് മാധവേന്ദ്രപുരി വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങും. അദ്ദേഹം കരഞ്ഞ് അദ്ദേഹത്തിന് പറയാൻ വാക്കുകളില്ല, ശബ്ദമെല്ലാം ഇടറി. എനിക്ക് വേണ്ടി ഭഗവാൻ ഈ പായസം കൊണ്ടുവന്നല്ലോ, ഓ ഗോപിനാഥ, അങ്ങക്ക് എന്റെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലായല്ലോ, അങ്ങന്റെ ആഗ്രഹത്തെ നിറവേറ്റുകയാണല്ലോ. അങ്ങനെ ആ കുടം തൊട്ട് അദ്ദേഹം അത് കുറെ നേരം അത് തൊട്ടുകൊണ്ട്, ആ ഭഗവാന്റെ കരം സ്പർശനമേറ്റ കുടമാണ്, അത് തൊട്ടുകൊണ്ടിരുന്ന് കരഞ്ഞുകൊണ്ട് അദ്ദേഹം അത് കുടിക്കാൻ തുടങ്ങും. അങ്ങനെ കുടിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കുടം പൊട്ടിച്ചിട്ട് അതിനെ ചെറിയ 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 കഷ്ണങ്ങളാക്കിയിട്ട് ഓരോ ദിവസവും ഓരോ കഷ്ണങ്ങളായിട്ട് ആ കുടം അദ്ദേഹം കഴിക്കും. ആ കുടത്തിന്റെ ഓരോ പീസ് അദ്ദേഹം ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് വെച്ചിട്ട് ഓരോ ദിവസം ഓരോ പീസ് എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിഗ്രഹം എന്ന് പറയുന്നത് വെറും ഒരു കല്ലല്ല. നമ്മൾ എങ്ങനെയാണോ ആ വിഗ്രഹത്തെ സമീപിക്കുന്നത് അതുപോലെ ഭഗവാന്റെ കാരുണ്യം നമുക്ക് തിരിച്ചു കിട്ടും. വെറും കല്ലായിട്ട് കാണുന്നവർക്ക് തിരിച്ചും അത് കല്ലായിട്ട് ഉള്ള രീതിയിലായിരിക്കും അവർക്ക് കിട്ടുക. എന്നാൽ അത് ഭഗവാൻ നമുക്ക് വേണ്ടി വിഗ്രഹ രൂപത്തിൽ വന്നാൽ ആ ഭഗവാൻ കണ്ടില്ലേ, ആ ഖീർ ചോർ ഗോപിനാഥ്. ഇതുകൂടാതെ നമുക്ക് എന്താ അവിടെ ഉടുപ്പി കൃഷ്ണൻ എങ്ങനെയായിരുന്നു, ആ ഭക്തന് വേണ്ടി നേരെ തിരിഞ്ഞ് ആ ഭിത്തി പൊളിച്ച് ആ ദർശനം കൊടുത്തു. അപ്പൊ ഇതാണ് ഓരോ വിഗ്രഹം എന്ന് പറഞ്ഞാൽ അത് വെറും കല്ലല്ല. പിന്നെ നമുക്കറിയാം ഗോപാൽ ആരായിരുന്നു, നടക്കുന്ന വിഗ്രഹം ഉണ്ടല്ലോ, അതേതായിരുന്നു, സാക്ഷി ഗോപാൽ വിഗ്രഹം നടന്നു വന്നു. അപ്പൊ ഇതെല്ലാം ഉദാഹരണമാണ്. ഭഗവാൻ വെറും ഒരു കല്ലായിട്ട് ഇരിക്കുകയല്ല, ഭഗവാൻ നമ്മളെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഓരോ നമ്മളുടെ മനസ്സിലെ ചിന്തകൾ പോലും ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ വെറുതെ അല്ല എന്ന് ഓരോ ഇൻസ്റ്റൻസിൽ ഓരോരോ ലീലകളിൽ നിന്ന് നമ്മൾ പഠിക്കുകയാണ്. അങ്ങനെ മാധവേന്ദ്രപുരി ഗോപിനാഥിന്റെ ഗോപിനാഥ് എനിക്ക് വേണ്ടി ഇത് ചെയ്തെന്ന് അറിഞ്ഞപ്പോ മാധവേന്ദ്രപുരിക്ക് പിന്നെ ഒരു നാണക്കേട് വരാൻ തുടങ്ങി. കാരണം ഈ പൂജാരി അവിടെ നിന്ന് എല്ലാരെയും അറിയിക്കുകയാണ്, അറിഞ്ഞോ ഗോപിനാഥ് മാധവേന്ദ്രപുരിക്ക് വേണ്ടി ഈ കുടം മോഷ്ടിച്ചു, ഒരു കുടം പായസം മോഷ്ടിച്ചു വെച്ചു എന്ന് പറഞ്ഞ് ഇദ്ദേഹം എല്ലാവരുടെ അടുത്തും നടന്ന് പറയുകയാണ്. അപ്പം ഭയങ്കര ഫേമസ് ആവാൻ തുടങ്ങി, അദ്ദേഹത്തിന്റെ നാമം എല്ലായിടത്തും അറിയാൻ തുടങ്ങി. അപ്പൊ ഇത് കേട്ടപ്പോ ഭക്തന്മാർക്ക്, സാധാരണയുള്ള ഭൗതികവാദികൾക്കാണെങ്കിൽ ഫേമസ് ആവുക എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊരു വിജയമാണ്, എന്റെ ജീവിതം സഫലമായി, അവർക്ക് അതൊരു അംഗീകാരമാണ്. ഞാൻ ഭയങ്കര ഫേമസ് ആണോ, എല്ലാരും അറിയണം, ഒരു നമുക്കുള്ളിൽ ഒരു അഹങ്കാരമൊക്കെ വന്ന് എല്ലാരും അറിയട്ടെ, എല്ലാരും എന്നെ വന്ന് കാണാനൊക്കെ ആഗ്രഹം തോന്നും. പക്ഷെ ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാർക്ക് അതൊരു ഭാരമാണ്. അവർക്ക് ഈ ഇതുപോലെയുള്ള പ്രശസ്തിയില് താല്പര്യമില്ല, അവർക്ക് ആ പ്രശസ്തി ഒന്നും വേണ്ട. അപ്പൊ മാധവേന്ദ്രപുരി ഉടനെ ആ സ്ഥലത്ത് നിന്നും ഉടനെ പോകും. ആരെങ്കിലും എന്നെ കാണുന്നതിന് മുമ്പ്, ഇങ്ങനെ പറയുന്നതിന് മുമ്പ് എനിക്ക് എത്തണം. അപ്പൊ മാധവേന്ദ്രപുരി എവിടെയാ പോകുന്നത്? ഇപ്പൊ അദ്ദേഹം എവിടെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ എത്തിയത്? ജഗന്നാഥപുരി. ജഗന്നാഥപുരിയില് മലയചന്ദനം എടുക്കാൻ പോണം. ആ വഴിയിലാണ് ഗോപിനാഥിനെ രമുണ എന്ന സ്ഥലത്ത് അദ്ദേഹം കാണുന്നത്. അങ്ങനെയാണ് അവിടെ കീർച്ചോര ഗോപിനാഥ് ആയി മാറിയത് ഗോപിനാഥ്. അങ്ങനെ അദ്ദേഹം വീണ്ടും നടക്കുകയാണ്. ആരെങ്കിലും എന്നെ കാണുന്നതിന് മുമ്പ് ഞാൻ പെട്ടെന്ന് യാത്ര തിരിക്കാന്ന് പറഞ്ഞ് ആരും കാണാതെ അദ്ദേഹം വീണ്ടും യാത്ര തിരിക്കുകയാണ്. അങ്ങനെ രമുണയിൽ നിന്ന് അദ്ദേഹം ജഗന്നാഥപുരിയിലേക്ക് പോകുന്നു. ജഗന്നാഥപുരിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഗോപിനാഥൻ ഇങ്ങനെ ഈ പായസം ഇദ്ദേഹത്തിന് വേണ്ടി കട്ടെടുത്ത് മാറ്റി വെച്ചു എന്നുള്ള ഈ വാർത്ത അവിടെ എല്ലാം പടർന്നു, ജഗന്നാഥപുരി വരെ എത്തി. അപ്പൊ ജഗന്നാഥപുരിയിൽ എത്തിയപ്പോ എല്ലാരും മാധവേന്ദ്രപുരിയാണിത്, എല്ലാവർക്കും മാധവേന്ദ്രപുരിക്ക് അതിശയമായി. എല്ലാരും ഇത് എങ്ങനെ അറിയാം ഇവർക്ക് ഇങ്ങനെ? കാരണം ഈ പൂജാരി പറഞ്ഞ ആൾക്കാർ പറഞ്ഞ് ആ ന്യൂസ് അങ്ങ് സ്പ്രെഡായി. അങ്ങനെ എല്ലാരും ഇദ്ദേഹത്തെ കാണുമ്പോൾ നമസ്കരിക്കാനും അദ്ദേഹത്തെ പൂജ ചെയ്യാനും എല്ലാം തുടങ്ങി. അപ്പൊ ഗോപിനാഥൻ അങ്ങേക്ക് വേണ്ടി കീർച്ചോര ഗോപിനാഥനായി മാറി. മറ്റൊരു ഗ്രാമത്തിലെത്തുമ്പോഴും അവിടെ ആൾക്കാര് പൂജകൾ അദ്ദേഹത്തിനെ ഇങ്ങനെ പൂജ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ എവിടെ ചെന്നാലും അദ്ദേഹത്തിന് ഇതാണ് കാണുന്നത്. പക്ഷെ അദ്ദേഹം അതെല്ലാം സഹിച്ചു. സഹിക്കാന്ന് പറഞ്ഞാൽ ഇപ്പം ഭൗതികവാദികൾക്കാണെങ്കിൽ ഇതൊക്കെ ഒരു അംഗീകാരമാണ്, അവരിതൊക്കെ ആസ്വദിക്കും. പക്ഷേ ഭക്തന്മാർക്ക് എന്താണ്, പ്രശസ്തിയായാലും കൂടാതെ ആരെങ്കിലും ദുഷിച്ചു പറഞ്ഞാലും അവർക്കിതെല്ലാം ഒരുപോലെയാണ്. അതാണ് ഭക്തന്മാർക്ക് ഈ ഭൗതികമായിട്ട് വരുന്ന ഒരു കാര്യത്തിലും ഒരു താല്പര്യവുമില്ല. ഈ പ്രശസ്തിയിലും അംഗീകാരത്തിലും പേര് കേൾക്കുന്നതിലും ഒന്നും ഒരു താല്പര്യമില്ല. അതേസമയം ആരെങ്കിലും എന്ത് പറഞ്ഞാൽ പോലും അദ്ദേഹം അതിലൊന്നും ബാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാൻ എന്നെടുത്ത് പറഞ്ഞ നിർദ്ദേശം അത് നിറവേറ്റുക. ഈ ഒരു ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഇദ്ദേഹം പോകുന്നത്. അങ്ങനെ അതെല്ലാം സഹിച്ച് അദ്ദേഹം ജഗന്നാഥപുരിയിൽ തന്നെ നിന്നു. എന്തിനാണ്? മലയചന്ദനം എടുക്കണം. ആ ചന്ദനം കൊണ്ട് ഗോപാലിന് കൊടുത്ത്, ഗോവർദ്ധനത്തില് ഗോപാലിന് കൊടുത്ത് ഗോപാലിന്റെ ആ ചൂട് മാറ്റി ഗോപാലിന്റെ പുറത്തെല്ലാം ഇത് പുരട്ടണം. അങ്ങനെ എന്നാൽ ഇദ്ദേഹം ഇത്രയും ഫേമസ് ആയതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാരെല്ലാരും എത്ര ടൺ കണക്കിനാണ് ചന്ദനം അദ്ദേഹത്തിന് കൊടുക്കുന്നത്. ചന്ദനവും കർപ്പൂരവും പിന്നെ ഇത് ഇത്രയും ടൺ കണക്കിനുള്ള ചന്ദനം ഇദ്ദേഹത്തിന് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ട് ആൾക്കാരൊക്കെ ഇത് ചുമന്നുകൊണ്ട് വരാനായിട്ട് ആൾക്കാർ വരാൻ തുടങ്ങി. കൂടാതെ ഈ പോകുന്ന വഴിയിൽ ടാക്സ് അടയ്ക്കേണ്ടി വരും. അപ്പൊ അതിനുള്ള പണവും എല്ലാരും കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ മാധവേന്ദ്രപുരി ഇത്രയും ചന്ദനവുമായിട്ട് ജഗന്നാഥപുരിയിൽ നിന്ന് തിരിച്ച് ഗോവർദ്ധനത്തിലേക്ക് നടക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. കാരണം പോകുന്ന വഴിയിൽ ആരെങ്കിലും ഇത് പിടിച്ചോണ്ട് പോവാം. കാട്ടിൽ കൂടെയൊക്കെയാണ് യാത്ര. അപ്പൊ കള്ളന്മാർക്ക് വന്ന് ഇതൊക്കെ എടുത്തോണ്ട് പോവാം. ഇത്രയും പണവും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയിലും അദ്ദേഹത്തിന് ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം പൂർണ്ണമായി ഭഗവാനിൽ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. പൂർണ്ണമായി ഭഗവാനിൽ ശരണം പ്രാപിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു ഭയവും ഉണ്ടായിരിക്കില്ല. ഏത് സാഹചര്യം വന്ന് എന്തോ സംഭവിക്കട്ടെ, ഭഗവാൻ അറിയാതെ ഒന്നും നടക്കില്ല. ഇതെല്ലാം എന്റെ നല്ലതിനു വേണ്ടി ഭഗവാൻ അറേഞ്ച് ചെയ്തതാണ് എന്ന ആ ചിന്ത ഭക്തന്മാർക്കുണ്ടാവും. അപ്പൊ ഭക്തന്മാരുടെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ് നിർഭയരായിട്ട് നിൽക്കുക.
അങ്ങനെ അദ്ദേഹം യാത്ര തിരിച്ചു. പോകുന്ന വഴിയില് അദ്ദേഹം വീണ്ടും എവിടെ എത്തി? വീണ്ടും അദ്ദേഹം നമ്മുടെ കീർ ചോർ ഗോപിനാഥ് ക്ഷേത്രത്തിലെ രമുണയിലെത്തി. ജഗന്നാഥ് പുരിയിൽ നിന്ന് തിരിച്ച് ഗോവർദ്ധനത്തിൽ നിന്ന് നടക്കുന്ന വഴിയിൽ രമുണയിലെത്തും. അപ്പൊ പൂജാരിക്ക് മാധവേന്ദ്രപുരിയെ കണ്ടപ്പോഴേ മനസ്സിലായി. പൂജാരി ഉടനെ, ഓ, അങ്ങേക്ക് വേണ്ടിയല്ലേ ഗോപിനാഥ് ഇപ്പോ കീർ ജോർ ഗോപിനാഥായി മാറി. അങ്ങേക്ക് ആ പായസം ഇപ്പോഴും പായസം വേണോ? അദ്ദേഹത്തിന് വന്ന ഉടനെ അദ്ദേഹത്തിന് ആ പായസം കൊടുക്കുകയാണ്, പ്രസാദം അങ്ങ് കൊടുക്കുകയാണ്. അപ്പൊ മാധവേന്ദ്രപുരി അന്നത്തെ ദിവസം കുറെ യാത്ര ചെയ്തുകൊണ്ട് ക്ഷീണിച്ച് അന്ന് അവിടെ രാത്രിയിൽ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ മാധവേന്ദ്രപുരിക്ക് മൂന്നാമത്തെ ദർശനം കിട്ടുകയാണ്. ഇപ്പൊ ആദ്യത്തെ സ്വപ്നത്തിൽ എന്തായിരുന്നു? ആ കാട്ടിൽ നിന്ന് എന്നെ സ്ഥാപിക്കണം എന്ന് ഗോപാല് പറയുന്നു. രണ്ടാമത്തെ സ്വപ്നത്തിൽ പറയുന്നത്, എനിക്ക് ചൂട് ഇപ്പോഴും മാറിയിട്ടില്ല, മലയെ ചന്ദനം കൊണ്ടുവന്ന് മലയഗിരി നീലാചലത്തിൽ നിന്ന് മലയ ചന്ദനം കൊണ്ടുവന്ന് എന്റെ ശരീരത്തിൽ പുരട്ടണമെന്ന് പറയുന്നു. അങ്ങനെ ആ ചന്ദനമായിട്ട് തിരിച്ചു വന്ന് വരുന്ന വഴിയിൽ ഇതുപോലെ കീർ ഗോപിനാഥിന്റെ ക്ഷേത്രത്തിൽ ഒരു ദിവസം തങ്ങും. അന്ന് രാത്രിയിലാണ് വീണ്ടും സ്വപ്നത്തിൽ ഗോപാല് വരുന്നത്. അപ്പൊ മൂന്നാമത്തെ സ്വപ്നത്തിൽ ഗോപാല് വന്നിട്ട് പറയും, മാധവേന്ദ്രപുരി എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എനിക്കറിയാം ഇത് എത്ര പ്രയാസമാണ് ഇതെല്ലാം ചുമന്നുകൊണ്ട് ഗോവർദ്ധനത്തിൽ പോവുക എന്നുള്ളത്. ഗോപിനാഥ്, രമുണയിലുള്ള ഗോപിനാഥും ഗോവർദ്ധനത്തിലുള്ള ഗോപാലും എല്ലാരും ഒന്ന് തന്നെ. അതുകൊണ്ട് നീ എന്തെല്ലാമാണോ ഗോപാലിന് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നത്, അതെല്ലാം ഗോപിനാഥ്, രമുണയിലുള്ള ഗോപിനാഥിന് ഖീർ ചോർ ഗോപിനാഥിന് കൊടുത്തോളൂ. ആ ഗോപിനാഥിന്റെ ശരീരത്തിൽ ചന്ദനം പൂശിയാലും അതെന്റെ ശരീരത്തിൽ പൂശുന്നതിന് തുല്യമാണ്. നീ സംശയിക്കേണ്ട, ഇത് ഞാൻ നിനക്ക് തരുന്ന നിർദ്ദേശമാണ്. അതുകൊണ്ട് നീ ഇനി അങ്ങ് ഗോവർദ്ധനം വരെ പോകണ്ട, ഇവിടെ തന്നെ ഗോപിനാഥിന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കൊടുത്തോളൂ എന്ന് പറയും. അപ്പൊ കൊണ്ടുവരുന്നത് എന്താണ്? ടൺ കണക്കിന് ചന്ദനമുണ്ട്, കർപ്പൂരമുണ്ട്, ഇതെല്ലാമായിട്ടാണ് അദ്ദേഹം വന്നത്. അങ്ങനെ മാധവേന്ദ്രപുരി ഉണർന്നിട്ട് ഉടനെ ചെന്ന് അന്ന് പൂജാരിയുടെ അടുത്ത് പറയും, എനിക്കിങ്ങനെ ദർശനം കിട്ടി. ഈ ഗോപിനാഥ് വന്നിട്ട് എന്റെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു ഈ ചന്ദനമെല്ലാം ഇവിടെ ഗോപാല് വന്ന് പറഞ്ഞു, ഗോപാലും ഗോപിനാഥും ഒന്ന് തന്നെയാണ്, അതുകൊണ്ട് ഈ ചന്ദനമെല്ലാം ഗോപിനാഥിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതെല്ലാം നിങ്ങൾക്ക് തരുന്നു, ഈ തന്ന ചന്ദനമെല്ലാം. അപ്പൊ പൂജാരിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ എല്ലാരും ചന്ദനം പൂശാനായിട്ട് തുടങ്ങി. എല്ലാരും ചന്ദനം എടുത്ത് ഗോപിനാഥിന്റെ പുറത്ത് പുരട്ടുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ കാണുന്നത്, കണ്ടോ ഗോപിനാഥിനെ? ഇതെല്ലാം ശ്രീനാഥ്ജിയുടെ വിഗ്രഹമാണ്. ഇവിടെ ആ ചന്ദനം പുരട്ടുകയാണ്. ആ ചന്ദനം ചന്ദനത്തില് പുരട്ടിയേക്കുന്ന ഇതാണ്, ശരീരം മൊത്തവും ചന്ദനം പുരട്ടിയേക്കാണ്. അപ്പോ ഈ ചന്ദനം പുരട്ടിയുമ്പോ ഇവിടെ എന്താന്ന് പറഞ്ഞാൽ മാധവേന്ദ്രപുരി അവിടെ തന്നെ നിന്നു. അവിടെ തന്നെ കുറെ മാസങ്ങൾ അവിടെ തന്നെ, കാരണം ഈ ചന്ദനം അത്രയ്ക്ക് ടൺ കണക്കിന് ചന്ദനം ഉണ്ടായിരുന്നു. അപ്പൊ മാസങ്ങളോളം ഗോപിനാഥിന്റെ ശരീരത്തിൽ ഈ ചന്ദനം പുരട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ദിവസവും എങ്ങനെയാണ് ഗോപിനാഥിനെ അലങ്കരിച്ചിരിക്കുന്നത് എന്ന് കാണാനായിട്ട് അദ്ദേഹം ഈ ചന്ദന ശൃംഗാര അലങ്കരിച്ചിരിക്കുന്ന കാണാൻ അദ്ദേഹം അവിടെ തന്നെ മാസങ്ങളോളം അവിടെ നിന്നു. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പം ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു ഓഫറിങ് കൊടുത്തു, ഇപ്പോ ഭഗവാന് വസ്ത്രമോ അല്ലെങ്കിൽ ഭഗവാന് പ്രസാദമോ അല്ലെങ്കിൽ ഭഗവാന് ഇതുപോലെ എന്തെങ്കിലും ഒരു സേവ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് കൊടുത്തിട്ട് അങ്ങ് പോവരുത്. നമ്മളത് കണ്ട് ഭഗവാൻ അത് എങ്ങനെ സ്വീകരിച്ചു എന്ന് നമ്മൾ കാണണം. നമ്മളിപ്പോ ഒരു ഹാരം ഭഗവാന് കൊടുത്താൽ അത് ഭഗവാൻ ആ ഹാരം അണിയുമ്പോൾ ഭഗവാൻ എങ്ങനെയാ ആ ഹാരത്തെ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് കാണണം. അതാണ് നമ്മൾ ആക്റ്റീവായിട്ട് ഇരിക്കണം എന്ന് പറയുന്നത്. ചിലപ്പോ നമ്മൾ ചില കാര്യങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് പോവും, അല്ലെങ്കിൽ ഒരു ഹാരം കൊടുത്തിട്ട് നമുക്ക് ധൃതിയാണ്, അതുകൊണ്ട് ഇത് അങ്ങ് പൂജാരി അർപ്പിച്ചോളുമല്ലോ, ഭഗവാൻ സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങ് പോകും. അപ്പൊ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് ഇവിടെ മാധവേന്ദ്രപുരി നമുക്ക് പഠിപ്പിച്ചു തന്നു. മാധവേന്ദ്രപുരിക്ക് വേണമെങ്കിൽ ഇത് കഴിഞ്ഞങ്ങ് തിരിച്ചു പോകായിരുന്നു, ആ ചന്ദനം എല്ലാം കൊടുത്തല്ലോ. പക്ഷെ അദ്ദേഹം അത് കണ്ട് എങ്ങനെയാണ് അത് അലങ്കരിച്ച് ഗോപിനാഥ് അത് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് കാണുകയാണ്. ഇതിന് വേറൊരു ഉദാഹരണം പറയുമ്പോ നമ്മുടെ ഐന്ദ്രപ്രഭു
നമുക്കറിയാം 24 മണിക്കൂറും കീർത്തനം ചൊല്ലുന്ന വലിയ ഭക്തനാണ്. ശ്രീല പ്രഭുപാദന്റെ ശിഷ്യനാണ് ഐന്ദ്രപ്രഭു. ഇദ്ദേഹത്തിന്റെ വിഗ്രഹത്തെ ആരെങ്കിലും ഫോട്ടോ എടുക്കാനായിട്ട് വന്നാൽ ഇദ്ദേഹം ഉടനെ ഈ ഫോട്ടോ എടുക്കുന്ന ആളുടെ ആ സ്ഥലത്ത് നിന്ന് നോക്കും ആ വിഗ്രഹം എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. എന്നിട്ട് പറയും നിക്ക് ഇപ്പൊ ഫോട്ടോ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം അകത്ത് കയറി ആ വിഗ്രഹത്തിനെ നല്ല രീതിയിൽ കുറച്ചുകൂടെ ഒരുക്കിയിട്ട് വീണ്ടും വരും. അങ്ങനെ 15 മിനിറ്റോളം അദ്ദേഹം നോക്കും, വീണ്ടും ഒരുക്കും. അപ്പൊ അതാണ് ഭഗവാൻ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് നമ്മൾ ഒരുങ്ങിയിരിക്കുന്നതെന്ന് നമ്മൾ കാണണം. അത് കണ്ട് ഭഗവാൻ അത് എങ്ങനെ സ്വീകരിക്കുന്നു, ഭഗവാൻ നന്നായിട്ട് ഇരിക്കുന്നുണ്ടോ, അല്ലാതെ ജസ്റ്റ് ഒരു കല്ലല്ലേ, ഒരു വിഗ്രഹമല്ലേ, ആ വിഗ്രഹം എന്ത് സ്വീകരിക്കാനാണ് എന്ന് നമ്മൾ ചിന്തിക്കല്ലേ. ഭഗവാൻ സ്വയം ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് നമുക്ക് വേണ്ടി. നമുക്ക് നമ്മുടെ ബെസ്റ്റ് ഏറ്റവും നമ്മളാൽ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ഭഗവാനെ നമുക്ക് അലങ്കരിക്കാം. അതിനുവേണ്ടി ഭഗവാൻ നമുക്ക് വേണ്ടി വിഗ്രഹ രൂപത്തിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അതാണ് നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടത്. നമ്മളൊരു ഭഗവാൻ എന്തെങ്കിലും അർപ്പിച്ചാൽ അത് ഭഗവാൻ എങ്ങനെ സ്വീകരിക്കുന്നു എന്ന് നമ്മളത് കണ്ട് മനസ്സിലാക്കി ഭഗവാനില് നന്ദി പറയണം. അതിനുശേഷം അങ്ങനെ കുറച്ച് മാസങ്ങൾ അവിടെ നിന്നതിന് ശേഷം മാധവേന്ദ്രപുരി തിരിച്ച് ജഗന്നാഥിലേക്ക് പോവുകയാണ്. അങ്ങനെ ജഗന്നാഥിലാണ് അദ്ദേഹം പിന്നെ താമസിക്കുന്നത്. ചാതുർമാസ കാലത്ത് അദ്ദേഹം അവിടെ താമസിക്കുന്നു. പിന്നീട് ഇദ്ദേഹത്തിന്റെ സമാധി ഈ രമുണയില് ഖീർചോറ ഗോപിനാഥ് ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ സമാധി സ്ഥാപിച്ചിരിക്കുന്നത്. ശ്രീ മാധവേന്ദ്രപുരി. അപ്പൊ ഇതെല്ലാം ആരാണ് ഈ കഥ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മുടെ ചൈതന്യ മഹാപ്രഭു. ഈ കഥകളെല്ലാം ഖീർചോറ ഗോപിനാഥ് ക്ഷേത്രത്തിലിരുന്ന് നിത്യാനന്ദ പ്രഭുവിനും ഗോവിന്ദനും പിന്നെ ഉണ്ടായിരുന്ന മറ്റു ഭക്തർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് നിത്യാനന്ദ പ്രഭുവിനോട് ചൈതന്യ മഹാപ്രഭു ചോദിക്കും, ഓ നിത്തായി, അങ്ങ് എത്ര സന്യാസി വര്യരുമായിട്ട് എവിടെല്ലാം ഇന്ത്യ മൊത്തവും സഞ്ചരിച്ചു, പല പല ലീലകൾ നടന്ന സ്ഥലത്ത് സഞ്ചരിച്ചു, അങ്ങ് എവിടെയെങ്കിലും ഇത്രയും ഉയർന്ന ഒരു ഭക്തനെ കണ്ടിട്ടുണ്ടോ? ഇത്രയും ഭക്തിയുള്ളത്. എത്ര വട്ടമാണ് ഭഗവാൻ അദ്ദേഹത്തിന്റെ ദർശനം കൊടുത്തത്, സ്വപ്നത്തിൽ വന്ന് നിർദ്ദേശം നേരിട്ട് കൊടുത്തത്. അതെല്ലാം ഏറ്റ് അത്രയും ഭക്തിയോടുകൂടി ഭഗവാന്റെ നാമം ജപിച്ച് ഉത്തരവാദിത്വത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി എല്ലാം ഏറ്റെടുത്ത് അത് നടപ്പാക്കാൻ ശ്രമിച്ച ഇത്രയും വലിയൊരു ഭക്തനെ അങ്ങ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന്. അതും ഭഗവാൻ സ്വയം ഈ പായസം ആ ഭക്തന് വേണ്ടി കട്ടെടുത്ത് മാറ്റി വെച്ചത്. അപ്പൊ ഇത്രയും വലിയ ഉയർന്ന ഭക്തൻ അങ്ങ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് നിത്തായിയോട് ചോദിക്കാണ്. അപ്പൊ നിത്തായി പറയും, ഇല്ല, ഞാൻ ഇങ്ങനെ ഒരു വ്യക്തി, ഇതുപോലെ ഇത്രയും ഉയർന്ന ഒരു ഭക്തി വേറെ ആരുമില്ല. അപ്പൊ ഈ മാധവേന്ദ്രപുരി മറ്റാരും അല്ല, അത് നമ്മുടെ നിത്തായിയുടെ ഗുരു തന്നെയാണ്. അപ്പൊ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഇതിൽ പറയുന്നുണ്ട്, ജയ ശ്രീ മാധവപുരി കൃഷ്ണ പ്രേമപൂര ഭക്തി കൽപതരുതേൻ ഹോ പ്രധാന അങ്കൂർ. അപ്പോ ജയ് മാധവേന്ദ്രപുരി, ജയ് മാധവേന്ദ്രപുരി. കൃഷ്ണപ്രേമം ഇത്രയുമുള്ള ഭക്തി കൽപ്പതരു ഭക്തി തരുന്ന ഭക്തിയുടെ ഏറ്റവും വലിയ അംഗമാണ് ഈ മാധവേന്ദ്രപുരി. കാരണം ഈ നമ്മുടെ ഈ ഗുരുശിഷ്യ പരമ്പര എടുക്കുമ്പോ മധ്വാചാര്യരുടെ നമ്മള് ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായമാണ്. അപ്പൊ ആ മധ്വാചാര്യരുടെ ആ പരമ്പര എടുക്കുമ്പോ അവർക്കെല്ലാം കൃഷ്ണഭക്തിയുണ്ട്. പക്ഷേ മാധവേന്ദ്രപുരിയാണ് മാധുര്യ ഭക്തി തുടങ്ങുന്നത്. അതുവരെ മാധവേന്ദ്രപുരിക്ക് മുമ്പ് വരെയുള്ള ആർക്കും മാധുര്യ ഭക്തി ഉണ്ടായിരുന്നില്ല. അപ്പോ ആ മാധുര്യ ഭക്തി ആസ്വദിച്ചു തുടങ്ങുന്നത് മാധവേന്ദ്രപുരിയിൽ നിന്നാണ്. അങ്ങനെ അത് ഈശ്വരപുരിയിൽ പോയി, അങ്ങനെ ചൈതന്യ മഹാപ്രഭു അങ്ങനെ താഴോട്ട് വന്നു. എന്നിട്ട് ചൈതന്യ മഹാപ്രഭു മാധവേന്ദ്രപുരിയെ വീണ്ടും കീർത്തിക്കുന്നുണ്ട്. എന്റെ തന്നെ നാവ് കൊണ്ട് ഒരിക്കലും മാധവേന്ദ്രപുരിയുടെ ഈ വർണ്ണിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ഉയർന്നതാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. മാധവേന്ദ്രപുരിയുടെ വർണ്ണനകൾ അതിരില്ലാത്തതാണ്, ഒരിക്കലും അവസാനിക്കാത്തതാണ്. മാധവേന്ദ്രപുരിയുടെ ആ ഗ്ലോറി അത്രയും ഉയർന്നതാണ്, നമുക്കൊന്നും പറഞ്ഞാൽ തീരാത്തതാണ് അദ്ദേഹത്തിന്റെ ഈ മാഹാത്മ്യം എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. അപ്പൊ ഈ നമ്മുടെ ഈ മാധവേന്ദ്രപുരിയെ കുറിച്ച് ഇത്രയൊക്കെ നമുക്ക് മനസ്സിലായത് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമൃതത്തിൽ ഇതെല്ലാം രചിച്ചിട്ടുണ്ട്. അപ്പൊ ചൈതന്യ ചരിതാമൃതത്തിൽ കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമി ഇതെല്ലാം രചിച്ചത് ബംഗാളിയിലായിരുന്നു.
അപ്പൊ ഇത് ബംഗാളിയിലായിരുന്നാൽ നമുക്ക് ഇപ്പോഴും അതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ ആരുടെ കാരുണ്യം കൊണ്ടാണ് ഇപ്പൊ ഈ ക്ലാസ്സുകൾ, ഇപ്പൊ ആചാര്യന്മാരെ കുറിച്ചെല്ലാം കുറെ ആചാര്യന്മാരെ കുറിച്ച് നമ്മളിപ്പോ കണ്ടു. ആ പ്രഭുപാദർ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും അറിയില്ലായിരുന്നു. ഇതുപോലെ ഭഗവാൻ ഇങ്ങനെയൊക്കെ ചെയ്തോ, ഇത്രയും ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ ചെയ്ത ലീലകൾ, അപ്പൊ ഇതെല്ലാം നമുക്കൊരു ഇൻസ്പിറേഷൻ ആണ്. ഇതൊക്കെ മനസ്സിലാക്കാൻ ശ്രീല പ്രഭുപാദർ ഉണ്ടായിരുന്നില്ലേ, നമ്മള് ഇപ്പോഴും ഈ അന്ധകാരത്തിൽ പെട്ടുകിടന്നേനെ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ത്യാഗമാണ് 2 ഹാർട്ട് അറ്റാക്ക് ഓട് കൂടി അതെല്ലാം കടന്നിട്ടാണ് അദ്ദേഹം നമുക്ക് ഈ ഭഗവാനെ കുറിച്ചുള്ള നാമപ്രചാരണം വിദേശത്ത് കൊടുത്തത്. അപ്പൊ ഇദ്ദേഹത്തിന് ഈ 2 ഹാർട്ട് അറ്റാക്ക് വന്നു എന്ന് ഉള്ള കാര്യം ശരിക്കും അദ്ദേഹം ഇങ്ങനെ ഞാൻ പറഞ്ഞു നടന്നിട്ടില്ല, എനിക്ക് 2 ഹാർട്ട് അറ്റാക്ക് വന്നു എന്നിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തു നടന്നത്, നിങ്ങൾക്കറിയോ, അങ്ങനെ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ശരിക്കും ഇത് വ്യക്തമായിട്ട് ഇത് നമ്മൾ മനസ്സിലാക്കിയത് പ്രഭുപാദരുടെ ജീവിത ലൈഫ് സ്റ്റോറി ഉണ്ടാക്കാനായിട്ട് ഒരു ഭക്ത ഇങ്ങനെ അദ്ദേഹത്തിന്റെ പല ലെക്ചേഴ്സ് ഇങ്ങനെ സൂക്ഷ്മമായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കുറേ ലെക്ചേഴ്സ് ഇങ്ങനെ കേട്ടപ്പോ അതിൽ ഒരു ലെക്ചറിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ യാത്ര ചെയ്തപ്പോ എനിക്ക് 2 ഹാർട്ട് അറ്റാക്ക് വന്നു. വളരെ ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇങ്ങനെ ഹാർട്ട് അറ്റാക്ക് വന്നിരുന്നു എന്നിട്ടാണ് ഇങ്ങനെ അത്രേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒരു സ്ഥലത്ത് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് മനസ്സിലായത് അദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്ന്. ഇത് പ്രചരിപ്പിച്ചു, വിദേശത്ത് പോയി, അതും നമ്മള് പ്രഭുപാദരുടെ സീരീസ് തന്നെ കുറെ ദിവസം എടുത്ത് നമ്മൾ കണ്ടു അല്ലേ, അദ്ദേഹത്തിന്റെ ആ ജീവിത യാത്രയിൽ തന്നെ എന്തെല്ലാം കഷ്ടപ്പാടുകൾ അദ്ദേഹം നേരിട്ടു എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം അദ്ദേഹത്തിന്റെ ആ ഒരു ത്യാഗമാണ്. ആ ത്യാഗം കൊണ്ടാണ് നമ്മള് പ്രഭുപാദർക്ക് നമ്മളെ അറിയില്ല, നമ്മള് ജനിക്കുന്നതിന് മുമ്പ് പ്രഭുപാദർ ഇതെല്ലാം ചെയ്തിട്ട് പോയി. എന്നിട്ടും അദ്ദേഹം എത്ര 10,000 വർഷത്തേക്കുള്ളത് തന്നിട്ടാണ് അദ്ദേഹം പോയത്. അപ്പൊ ആ പ്രഭുപാദർ ചെയ്ത ഈ ഒരു ത്യാഗം ഇന്ന് നമ്മള് ഈ ഭക്തിയിൽ നിൽക്കുന്നതിന്റെ എല്ലാം പൂർണ്ണം ആയിട്ടുള്ള കാരണം അത് ശ്രീല പ്രഭുപാദരാണ്. അപ്പൊ ആ പ്രഭുപാദർ ഇത്രയും ത്യാഗം ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ ഒരു ആചാര്യ സീരീസ് ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. അപ്പോ കൃഷ്ണാവബോധത്തിൽ ഒരുപാട് സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് എല്ലാവർക്കും. കാരണം ഇതൊരു സൈഡില് ചെയ്യേണ്ട, നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം നിരന്തരം നമ്മുടെ ജീവിതകാലം മൊത്തവും ഒരു സെക്കൻഡും നമ്മൾ പാഴാക്കാതെ ചെയ്യേണ്ട ഒന്നാണ്. അപ്പോ നമുക്ക് അറിയാം, നമുക്ക് ഭൗതികമായിട്ട് ജീവിതത്തിൽ ഒരുപാട് കടമകളുണ്ട്, അത് നിറവേറ്റണം. അത് നിറവേറ്റുമ്പോഴും നമ്മൾ അതിലങ്ങ് മുങ്ങിപ്പോകാതെ എപ്പോഴും നമ്മൾ ഓർക്കണം ഭഗവാനെ. ഓരോ സെക്കൻഡും നമ്മൾ ആത്മാവിന് വേണ്ടി എന്ത് കൊടുക്കണം, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ നാമം ജപിച്ചുകൊണ്ട് എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ആ ഭഗവാനെ ഒരിക്കലും മറക്കാതെ നമുക്ക് ഈ സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാനെ നമ്മള് പഠിച്ചല്ലോ ഭഗവത്ഗീതയില്, അന്തേ നാരായണ സ്മൃതി, അതാണ് നമ്മളുടെ അവസാനത്തെ പരീക്ഷ. അവസാനത്തെ പരീക്ഷ ജയിക്കണമെങ്കിൽ നമ്മുടെ ജീവിതകാലം മൊത്തവും നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കണം. അപ്പൊ ഒരു നിമിഷം പോലും നമുക്ക് കളയാതെ വളരെ സീരിയസ് ആയിട്ട് കൃഷ്ണാവബോധത്തില് മുന്നോട്ട് പോകാനായിട്ട് ഭഗവാനോടും ആചാര്യന്മാരോടും എല്ലാം പ്രാർത്ഥിക്കാം. ശ്രീല പ്രഭുപാദർ ഇതുപോലെ ഇത് സ്പ്രെഡ് ചെയ്യാനായിട്ട് രൂപഗോസ്വാമിയുടെ അടുത്ത് അദ്ദേഹം ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആചാര്യന്മാരുടെ അനുഗ്രഹം അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ അദ്ദേഹത്തിന് എല്ലായിടത്തും നാമം പ്രചരിപ്പിക്കാൻ കഴിയും. അതുപോലെ നമുക്കും ഭക്തിയില് തടസ്സങ്ങളൊക്കെ മാറി മുന്നോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് ആചാര്യന്മാരോടും, അപ്പം നമ്മളുടെ ഈ മുത്തച്ഛനായിട്ട് വരും, അതായത് ഗുരുവിന്റെ ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് അച്ഛന്റെ അച്ഛൻ ആ സ്ഥാനമാണ്. അപ്പോ കൊച്ചുമക്കളുടെ അടുത്തായിരിക്കും ഈ ഗ്രാൻഡ് ഫാദേഴ്സിന് കൊച്ചുമക്കളുടെ അടുത്ത് കുറച്ചുകൂടെ വാത്സല്യമാണ്. അപ്പൊ നമ്മൾക്ക് ആ ഒരു സ്ഥാനമാണ് പ്രഭുപാദർ. അപ്പൊ ആ പ്രഭുപാദർക്ക് അടുത്ത് അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മള് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഈ തടസ്സമൊക്കെ മാറ്റി, എനിക്ക് ഭക്തിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ആ ഭക്തിയിൽ മുന്നേറാൻ പറ്റുന്നില്ല, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനും ഭക്തിയിലെ തടസ്സങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോകാനും അദ്ദേഹത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.
श्री श्री माधवेंद्रपुरी की जय, श्रील प्रभुपाद की जय, गौर प्रेमानंदे, हरि हरि बोल। हरे कृष्ण। ഹരേ കൃഷ്ണ. हरे कृष्ण। ഹരേ കൃഷ്ണ. हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण। हरे कृष्ण। മാതാജി വജ്രനാഭിന്റെ ഒരു കാര്യം പറഞ്ഞില്ലേ മാതാജി? हाँ അപ്പൊ ഭഗവാന്റെ പുത്രന്റെ പുത്രനാണോ? പുത്രന്റെ പുത്രൻ. ഭഗവാന്റെ പുത്രന്റെ പുത്രൻ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. ആ ആ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു കാലശേഷമാണ് ഈ മുഗളര് ഒക്കെ വന്ന്. അതെ അതെ അതെ, അദ്ദേഹത്തിന്റെ കാലശേഷമാണ്. പിന്നെ ഭരണം പല ഭരണങ്ങളായല്ലോ, പല രാജാക്കന്മാര് വന്നു. പിന്നെ മുഗൾസ് ഒക്കെ ഭരിക്കാൻ തുടങ്ങി. മുസ്ലിം ഈ ഔറംഗസീബിന്റെ കാലഘട്ടമാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഈ എല്ലാ ക്ഷേത്രങ്ങളും ഒക്കെ പൊളിക്കുന്നതൊക്കെ ആ സമയത്തായിരുന്നു. അപ്പൊ ഈ വജ്രനാഭാണ് ഇത് ആ ക്ഷേത്രം അല്ലെ, ആ ഭഗവാനെ ആരാധിച്ചിരുന്നത്. അതെ അതെ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഒരു ജഗന്നാഥപുരിയിൽ വന്നിട്ട് ഒരു ക്ഷേത്രമില്ലേ മാതാജി വന്നിട്ട്, അതായത് ദൊട്ടുകോപ